മാതാജി, ഞാൻ കാറിൽ കോയമ്പത്തൂരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഞാൻ ജസ്റ്റ് കേൾക്കാനേ പറ്റുള്ളൂ. കാറിലാണ്. ഓക്കെ പ്രഭു. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരുൻ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്യതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. ഹരേ കൃഷ്ണ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ബാംഗ്ലൂരു ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. നമ്മള് ഭഗവത്ഗീത യഥാരൂപം 2-ാം അധ്യായം ഗീതാ വിഷയ സംഗ്രഹം അതില് 37-ാമത്തെ ശ്ലോകമാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ മോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കൗന്ദേയ, കുന്തിപുത്ര, അതായത് അർജുന, നീ എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ അർജുനോട് പറഞ്ഞത്. കുന്തിപുത്ര, ഒന്നുകിൽ ഈ യുദ്ധത്തിൽ നീ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ. അതാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞിരുന്നത്. ഹരേ കൃഷ്ണ. അതായത് തനിക്ക് നേടേണ്ട ഈശ്വര സാക്ഷാത്കാരം എന്നതിൽ ഉറപ്പിച്ച ബുദ്ധി, അതപ്പോ മനസ്സ് ദൃഢതയോടെ അല്ലെങ്കിൽ സ്ഥിരതയോടെ ലക്ഷ്യത്തിലേക്ക് നീങ്ങണം. അതായിരിക്കണം വ്യവസായാത്മിക ബുദ്ധി. പല കാര്യങ്ങളിലേക്ക്
സത്യമായിട്ടുള്ളത് ഈശ്വരൻ മാത്രമാണ്. ലൗകിക കാര്യങ്ങൾ ലക്ഷ്യമാക്കി വെക്കുന്നവരുടെ ബുദ്ധികൾ പല വഴിക്ക് തിരിയുന്നു. ഈ ലോകത്ത് തനിക്കൊന്നും നേടാനില്ല എന്നൊരു ചിന്ത തന്നെ നമുക്ക് സ്വസ്ഥത തരുന്നു. എന്തിനാണ് നാം അലയുന്നത്? ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വെക്കുന്നവരാണ് അങ്ങും ഇങ്ങും അലയുന്നത് എന്ന് ഭഗവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഏത് കാര്യവും ഭഗവാൻ തന്നെ തീരുമാനിച്ച ഒരു സങ്കല്പമാണ്. നമ്മുടെ ഭഗവാന്റെ സങ്കല്പമാണ് ഇതെല്ലാം, അല്ലെ? ഭഗവാനാണ് ഇതെല്ലാം തീരുമാനിച്ചുറപ്പിച്ചു വച്ചിരിക്കുന്നത്. ആഗ്രഹവും പ്രതീക്ഷയും ലക്ഷ്യബോധവും എല്ലാം ഈശ്വര നിശ്ചയമാണ്. അപ്പൊ മറ്റുള്ളവരുടെ കഥകൾ കേട്ട് കുറച്ച് പ്രചോദനം വരാമെന്ന് മാത്രം. പക്ഷേ ഇതെല്ലാം ഭഗവാന്റെ നിർമ്മിതമായ തിരക്കഥയാണ്. അടുത്ത വീട്ടിലെ കുട്ടിക്ക് എല്ലാം A+ കിട്ടി, നിനക്ക് എന്തിങ്ങനെ എന്ന് പറഞ്ഞ് നമ്മള് താരതമ്യം ചെയ്തിട്ട് കാര്യമില്ല. അതെല്ലാം മറ്റുള്ളവരുടെ കഥകൾ കേട്ട് നമുക്ക് പ്രചോദനം ലഭിക്കാം. പക്ഷെ നമ്മൾക്ക് വരച്ചിരിക്കുന്നത്, നമ്മുടെ ലക്ഷ്യം എല്ലാം ഭഗവാന്റെ ഈശ്വര നിശ്ചയമാണ്. അത് മാത്രമേ നമ്മളുടെ പ്രാരാബ്ധ കർമ്മങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ഓരോന്നും അനുഭവിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടായാൽ നമ്മുടെ മനസ്സിൽ ആ വിഷമവും എല്ലാം തീർന്നു കിട്ടും. നമ്മുടെ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അലയാൻ പോകില്ല. അവ്യവസായികൾക്ക് പല ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളുമാണുള്ളത്. അവർക്ക് ഒന്നിലും സംതൃപ്തി ലഭിക്കുന്നില്ല. അപ്പൊ വ്യവസായാത്മിക ബുദ്ധി എന്ന് വെച്ചാല് നേടേണ്ട കാര്യം അത് ഈശ്വര സാക്ഷാത്കാരമാണ്. ഈ ലോകം സത്യമല്ല. എത്ര വലിയ നേട്ടം ലഭിച്ചാലും കുറച്ച് സമയത്തേക്ക് മാത്രമാണ് അതിൻ്റെ സന്തോഷം ലഭിക്കുന്നത്. വീണ്ടും അത് അതൃപ്തിയാക്കുന്നു. ഇപ്പൊ അടുത്ത് എല്ലാവർക്കും 10ാം ക്ലാസ്സിൽ റിസൾട്ട് അറിഞ്ഞു, എല്ലാം A+ കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന എല്ലാവരോടും നമ്മൾ വിളിച്ച് പറയും, റിസൾട്ട് വന്നൂട്ടാ, എല്ലാത്തിലും A+ ഉണ്ട് എന്ന് വിളിച്ച് പറഞ്ഞ്, അപ്പൊ അവർക്ക് അത് കേൾക്കുമ്പോ അതേ എന്ന് ചോദിച്ച് അപ്പൊ നമുക്കൊരു സന്തോഷം വരും. പക്ഷെ 2 ദിവസം കഴിയുമ്പോ വീണ്ടും അവരൊന്നും വിളിച്ചത് പറയാനായിട്ട് പറ്റില്ല. നമ്മുടെ സന്തോഷം അതോടെ തീർന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അടുത്ത അഡ്മിഷൻ എവിടെയാണോ കിട്ടണത് ആ ഒരു ചിന്തയില് വീണ്ടും വിഷമങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ എത്ര വലിയ സന്തോഷം കിട്ടിയാലും A+ കിട്ടിയ സമാധാനം എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ഏറ്റവും നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടാത്തതിൻ്റെ പിന്നാലെ നമ്മൾ വിഷമിച്ചുകൊണ്ട് നടക്കും. അപ്പൊ എല്ലാം വീണ്ടും വീണ്ടും അതൃപ്തിയാകുകയാണ് ചെയ്യണം. അപ്പൊ സ്ഥിരമായ ശാന്തി സമാധാനം ഒരിടത്തും ലഭിക്കുന്നില്ല. അതാണ് ഇവിടെ പറഞ്ഞ അടുത്ത ശ്ലോകം 38. ശ്ലോകം 38. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. സുഖ ദുഃഖ സമേ കൃത്വാ. സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരുപോലെ അത് പങ്കിടാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപം ഏൽക്കില്ല. അപ്പൊ യുദ്ധത്തിന് വേണ്ടിയായിരിക്കണം യുദ്ധം ചെയ്യേണ്ടത്. കൃഷ്ണന്റെ അഭീഷ്ടം അതാണെന്നർത്ഥം. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളുടെയോ ലാഭനഷ്ടങ്ങളുടെയോ ജയ അപജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നേയില്ല. എന്ത് ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാവണം എന്നതാണ് ദിവ്യമായ അവബോധം. അവിടെ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് പ്രതികരണം ഉണ്ടാവില്ല. സ്വന്തം ഇന്ദ്രിയ സുഖത്തിനായി ചെയ്യുന്ന കർമ്മമാണെങ്കിൽ സത്വഗുണത്തോടു കൂടിയായാലും രജോ ഗുണത്തോടു കൂടിയായാലും ശുഭാശുഭ ഫലങ്ങൾക്ക് വിധേയമാകുന്നു. എന്നാൽ കൃഷ്ണാബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. ദേവർഷി
തൃണാം പിതॄണാം നം കിങ്കരോ ന്യായമണി മൃണീച്ച രാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്താം. അത് സർവകർമ്മങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണന് അല്ലെ മുകുന്ദന് പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്തവന് ദേവന്മാരോടോ ഋഷികളോടോ പൊതുജനങ്ങളോടോ ബന്ധുക്കളോടോ പിതൃജനങ്ങളോടോ മാനവ സമുദായത്തോട് തന്നെയോ കടപ്പാടൊന്നുമില്ലെന്ന് ഭാഗവതത്തിൽ 11-ാമത്തെ സ്കന്ധം 5-ാമത്തെ അധ്യായം 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഈ ആശയം തന്നെയാണ് കൃഷ്ണൻ അർജുനനോട് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഇത് കൂടുതൽ വിശദീകരിക്കപ്പെടും. 39 ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർയോഗോത്തിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. അപ്പൊ ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റിയാണ് ഈ ശ്ലോകത്തില് വിവരിക്കുന്നത്. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫല ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തി നേടാം. കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തി നേടാൻ എന്ത് വേണം എന്നാണ് പറയണത്. നിരുക്തി എന്ന വൈദിക നിഘണ്ടു പ്രകാരം സാഖ്യം എന്നതിനർത്ഥം ഇതൊക്കെ നമ്മൾ കഴിഞ്ഞപ്പോ ക്ലാസ്സിൽ എടുത്തതാണെന്ന് തോന്നുന്നു അല്ലെ. ഹരേ കൃഷ്ണ, ഇതെടുത്തതാണ്. ഇനി 40-ാമത്തെ ശ്ലോകം. നേഹാഭിക്രമനാശോ. 48 വരെ എടുത്തിട്ടുണ്ട്. 48 എടുത്താ? അതെ, 49 തൊട്ടുള്ളൂ ഇനി എടുക്കേണ്ടതല്ലേ. അതെ അതെ അതെ. നാൽപ്പത്തൊമ്പത്. ദൂരേണ ഹ്യപരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിശ്ച കൃപണ ഫലഹേതവ. കൃപണ എന്ന് വെച്ചാല് പിശുക്കന്മാരെ കുറിച്ചാണ് പറയണത്. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ജുഗുപ്സാവഹം എന്ന് വെച്ചാൽ ആശങ്കാബദ്ധമായ അല്ലെങ്കിൽ രഹസ്യ സ്വഭാവമുള്ള കർമ്മങ്ങളെല്ലാം ഭക്തിയുത സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് കൃപണർ. കൃപണരാണ് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കാൻ. നമ്മ പറഞ്ഞ അന്ന് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഫലത്തെക്കുറിച്ച് ചിന്ത വേണ്ട, കർമ്മം ചെയ്യുക. തൻ്റെ മൂലസ്വരൂപം ഭഗവാന്റെ ദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാവബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. നമ്മുടെ മൂലസ്വരൂപം എന്താണ്? നമ്മുടെ ലക്ഷ്യം ഭഗവത് സേവയാണ്. ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മള്. ഭഗവാനെ സേവിക്കുക എന്നതായിരിക്കണം നമ്മുടെ കർമ്മം. ഭഗവത് സേവനമാണ് ബുദ്ധിയോഗം. എന്നല്ല കഴിഞ്ഞ കാഴ്ചയിൽ പ്രഭു ചോദിച്ചതാണ്. ഭഗവത് സേവനമാണ് ബുദ്ധി യോഗം. അങ്ങനെയുള്ള ഭക്തിയുത സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം. അധികം ഭൗതിക ബന്ധനങ്ങളിൽ കുടുങ്ങുവാൻ വേണ്ടി മാത്രം സ്വകർമ്മങ്ങളുടെ ഫലം പിശുക്കന്മാർ മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. കൃഷ്ണാബോധത്തോടെ ചെയ്യുന്നവയൊഴികെ എല്ലാ കർമ്മങ്ങളും നിർദ്ദിഷ്ടങ്ങളാണ്. കൃഷ്ണാവബോധത്തോടെ ഭഗവാനെ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതായിരിക്കണം കർമ്മം. അല്ലെങ്കിൽ അതൊക്കെ എന്തായി മാറും? അതിൻ്റെ ഫലം ആസ്വദിച്ച് ചെയ്യുന്നതൊക്കെ അവരെ കൃപണർ എന്ന് വിളിക്കുന്നു. അപ്പൊ കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും കൃഷ്ണാവബോധത്തോടെ അല്ലാതെ, കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നവയൊഴികെ ബാക്കിയുള്ള എല്ലാ കർമ്മങ്ങളും നികൃഷ്ടങ്ങളാണ്. ജനന മരണ ശൃംഖലയിൽ മനുഷ്യനെ തുടരെ അവ തളച്ചിടുന്നു. വീണ്ടും ജനിക്കുക മരിക്കുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ
നമ്മൾ ഭഗവാന് ഇത് ചെയ്തുകൊണ്ട് കർമ്മം ചെയ്യുക. അതുകൊണ്ട് കർമ്മത്തിന് ഹേതുഭൂതനാകാൻ ആരും ആഗ്രഹിച്ചുകൂടാ. ഇപ്പൊ നമ്മള് ഒരു കർമ്മം ചെയ്യുകയാണെന്ന് വിചാരിക്കുക. നല്ല വിളവ്, ഒരു കർഷകൻ കൃഷി ഒക്കെ ചെയ്തു, അത് കഴിഞ്ഞിട്ട് നല്ല വിളവ്, പ്രതീക്ഷിച്ചതിലും കൂടുതൽ വിളവ് കിട്ടി. അപ്പൊ അദ്ദേഹം വിചാരിക്കും, ഓ, ഞാൻ വിചാരിച്ചാലും എൻ്റെ കർമ്മം കൊണ്ട്, ഞാൻ ചെയ്ത പ്രവൃത്തി കൊണ്ട് നല്ല വിളവ് കിട്ടി. ഇനി എനിക്ക് നല്ല രീതിയിൽ അത് വിറ്റുപോയാൽ നല്ല പൈസ കിട്ടും, ലാഭം കിട്ടും. ഇങ്ങനെയൊക്കെ പല പല ചിന്തകളിലൂടെ അയാൾ കടന്നു പോകും. നല്ല വിളവെടുപ്പ് കഴിഞ്ഞു. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് അത് സംഭരിക്കാനോ അത് വിൽക്കാനോ കഴിയാത്ത കമ്പോളത്തിലെ ഉടനെ ഒരു നഷ്ടം, അതിന് വില പെട്ടെന്ന് ഇടിഞ്ഞു. അപ്പൊ എന്തായി? അത്രയും കഷ്ടപ്പെട്ട് അദ്ദേഹം തൻ്റെ ശക്തി കൊണ്ട്, അല്ലെങ്കിൽ താൻ ചെയ്ത കർമ്മം കൊണ്ട് ഇത്രയധികം വിളവ് ലഭിച്ചു, അതിന് ഇത്ര നല്ലധികം പൈസ കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ കർമ്മത്തിന്റെ ഫലത്തില് ആസക്തി വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ആ ഇതിന്റെ വിലയടഞ്ഞു, കമ്പോളത്തിലെ വില കുറഞ്ഞു. അത് പിന്നീട് മഴയൊക്കെ വന്ന് അത് സംഭരിക്കാനുള്ള ശക്തി ഇതും ഇല്ലാതെയായപ്പോ എന്തായി? അയാൾക്ക് വളരെയധികം നഷ്ടങ്ങൾ സംഭവിച്ചു. അപ്പൊ എന്താവും? അതില് ഫലം ആഗ്രഹിച്ചുകൊണ്ട്, അപ്പൊ അത് അനുകൂലമായ സാഹചര്യം ഉടനെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ അത് പ്രതികൂലമായി ഭവിച്ചു. അപ്പൊ എന്തായി? ആത്മഹത്യ മാത്രമേ പിന്നെ ഒരു വഴിയുള്ളൂ. അപ്പൊ അതിലേക്ക് നീങ്ങുന്നു. അങ്ങനെയൊക്കെയാണ് ഫലത്തിൽ ആസക്തി കൊണ്ട് എന്നാ നല്ലൊരു വിളവ് കിട്ടി, ഇനിയെല്ലാം ഭഗവാന്റെ കടാക്ഷം പോലെ, ഭഗവാന്റെ ഇച്ഛ പോലെ നന്നായിട്ട് വിളവ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ആണ് ചെയ്യണ. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടായിരുന്നു ആ കർമ്മമെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിന് ആ സാന്നിധ്യം നഷ്ടപ്പെടില്ലായിരുന്നു. അപ്പൊ അതാണ് ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ ശക്തി കൊണ്ട്, അല്ലെ നമ്മൾ ചെയ്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ നല്ല ഫലം കിട്ടി എന്ന് ചിന്തിച്ച അഹങ്കാരത്തോട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് നല്ലത് ലഭിക്കാം, അത് ലഭിക്കില്ല എന്ന് പറയണില്ല. പക്ഷെ ഒരു പ്രതികൂല സാഹചര്യം ഉണ്ടാവുമ്പോൾ വേറൊരു തരത്തില് നമ്മുടെ യോഗം മാറി വരുന്നു. അതാണ്. അതേസമയം ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നത് തന്നെ, അതിൽ തന്നെ സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എല്ലാം നല്ലതായിട്ട് വരും. അങ്ങനെയാണ്. അപ്പൊ ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തെ, ഇപ്പൊ 50-ാമത്തെ നോക്ക, ബുദ്ധിയുക്തോ ജഹാദിഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പൊ യോഗത്തിനായി എന്ന് പറയുന്ന ഭഗവാനിൽ അങ്ങനെ ചേർന്നുകൊണ്ട് കർമ്മം ചെയ്യുക. ഫലം ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ അതിന് ഫലം തന്നിരിക്കും. അനാദികാലം മുതൽക്ക് ഓരോ ജീവാത്മാവും നല്ലതും ചീത്തയുമായ സ്വന്തം കർമ്മങ്ങളുടെ നാനാവിധ ഫലങ്ങളെ സഞ്ചയിച്ചു പോരുന്നു. തൻ്റെ മൂലസ്വരൂപത്തെക്കുറിച്ച് അവർ നിരന്തരം അജ്ഞനാണ്. നമ്മുടെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണ് എന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നതേയില്ല. അതുകൊണ്ട് കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. 51. കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യുക്ത മനീഷീണ ജന്മബന്ധ വിനിർമുക്ത പദം ഗച്ഛൻ ജനാമയം. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. അപ്പൊ ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് ഋഷീശ്വരന്മാർ, അവര് ഭക്തന്മാരാണ്, അവർ
ഭൗതിക ലോകത്തിലെ കർമ്മഫലത്തിൽ നിന്ന് മുക്തരാകുന്നു. അപ്പൊ അവര് ത്രിഗുണങ്ങളിൽ അകപ്പെടുന്നില്ല. ജനന മരണ ശൃംഖലയിൽ നിന്ന് തന്നെ അവർ മോചിതരായി ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അതായത് കർമ്മഫലത്തിൽ ഒരിക്കലും അവർക്ക് ആസക്തിയില്ല. മുകുന്ദൻ അഥവാ മുക്തിദാതാവ് ഭഗവാൻ ആരാണ്? മുകുന്ദനാണ്, മുക്തി തരുന്നവനാണ്. പ്രത്യക്ഷ പ്രപഞ്ചത്തിന് ആശ്രയം ഭഗവാനാണ്. പുകൾപെറ്റവനുമായ കൃഷ്ണന്റെ ചരണപല്ലവങ്ങളെ തോണിയായി സ്വീകരിച്ചവർക്ക്, ഭഗവാനിൽ അഭയം പ്രാപിച്ചവർക്ക് സംസാരമാകുന്ന ഈ സമുദ്രം പശുവിൻ കുളമ്പടി പതിഞ്ഞിടത്തെ വെള്ളം പോലെ തുച്ഛമാണ്. എല്ലാത്തവർക്ക് ഭവസാഗരമാണ്. ആ സാഗരം ഭക്തന്മാർക്ക് ഒരു പശുവിൻ കുളമ്പടിയിലെ വെള്ളത്തിന്റെ അത്ര ഈസി ആയിട്ട് അവർക്ക് ഈ സംസാര സമുദ്രം തരണം ചെയ്യാൻ സാധിക്കും. പരമപദം ഭൗതിക ശോകങ്ങളില്ലാത്ത സ്ഥലം അഥവാ വൈകുണ്ഠമാണ്. ഹരേ കൃഷ്ണ. കുറെ പേര് എന്താണ് വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഋഷി മാതാജി വീഡിയോ ഓഫ് ചെയ്തവരൊക്കെ എഴുതി വെച്ചോളൂ. ഹരേ കൃഷ്ണ. പരമപദം ഭൗതിക ശോകങ്ങളില്ലാത്ത സ്ഥലം അഥവാ വൈകുണ്ഠമാണ്. അവരുടെ ലക്ഷ്യം മറിച്ച് ഓരോ കാൽവയ്പിലും ആപത്ത് പതിയിരിക്കുന്ന ഒരു ഭൗതിക ലോകമല്ല. ഓരോ അടിവയ്പിലും ആപത്തും ദുരിതപൂർണമായൊരിടമാണ് ഈ ഭൗതിക ലോകം. ഓരോ സ്ഥലത്തും ആപത്ത് പതിയിരിക്കുന്നതാണ് ഈ ഭൗതിക ലോകം. ബുദ്ധിഹീനന്മാർ അജ്ഞാനത്താൽ കാമ്യകർമ്മങ്ങളുടെ പരിണത ഫലങ്ങൾ തങ്ങളെ തൃപ്തരാക്കുമെന്ന് കരുതി സന്ദർഭോചിതമായി പ്രവർത്തിക്കുന്നു. കാമ്യകർമ്മങ്ങൾ അതായത് ഫലം ആഗ്രഹിച്ച് പുണ്യം ലഭിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ. അപ്പൊ ഈ പ്രപഞ്ചത്തിലെങ്ങും സ്വശരീരത്തിലും ശോകരഹിതമായ ജീവിതം സാധ്യമല്ലെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ജനനം, മരണം ഇതൊക്കെ സാധാരണമാണ്. ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ജീവിത ക്ലേശങ്ങൾ ഈ പ്രപഞ്ചത്തിൽ എങ്ങും കൊടികുത്തി വാഴുന്നുണ്ട്. ഭഗവാന്റെ സ്ഥാനത്തെക്കുറിച്ചും അവിടുത്തെ നിത്യദാസ്യമാണ് തൻ്റെ മൂലസ്വരൂപം എന്നതിനെ കുറിച്ചും അറിയാൻ സാധിച്ച ഭക്തൻ അതീന്ദ്രിയ പ്രേമത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകുന്നു. നമ്മുടെ കർമ്മം തന്നെയാണ് നമുക്ക് സന്തോഷം തരുന്നത്. കർമ്മം ചെയ്യുക, ഭഗവാനെ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് കർമ്മം ചെയ്യുക. പിന്നെ അപ്പൊ തന്നെ അതിൽ തന്നെ സന്തോഷം കണ്ടെത്തുക. ജീവാത്മാവിൻ്റെയും ഭഗവാന്റെയും സ്ഥാനം ഒന്ന് തന്നെയെന്ന തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്ന ആളാകട്ടെ ഇരുട്ടിലാണ്. ഭക്തിപൂർവകമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ അദ്ദേഹത്തെ കൊണ്ട് ആവില്ല. ഞാൻ തന്നെയാണ് ഭഗവാന് തുല്യനാണ് ഞാൻ എന്ന് വിചാരിക്കുന്നവര് ഇരുട്ടിലാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. സ്വയം ഈശ്വരനായിക്കൊണ്ട് ആ മനുഷ്യൻ ആവർത്തിച്ചുള്ള ജന്മമരണങ്ങൾക്ക് വഴിയൊരുക്കുന്നു. തൻ്റെ നില ദാസന്റേതാണ് എന്ന് വിചാരിച്ച ആളെന്ത് ചെയ്യും? ഭഗവത് സേവനത്തിന് മുതിരുകയും ഉടനെ വൈകുണ്ഠ പദപ്രാപ്തിക്ക് അർഹനാവുകയും ചെയ്യുന്നു. അപ്പൊ കൃഷ്ണന് വേണ്ടിയുള്ള സേവനത്തെ കർമ്മയോഗമെന്നോ ബുദ്ധിയോഗമെന്നോ ഭഗവത് സേവനമെന്നോ പറയാം. പ്രഭു ചോദിച്ച ആ ചോദ്യത്തിനുള്ള ഉത്തരവാണത്. അതായത് ബുദ്ധിയോഗം എന്ന് പറഞ്ഞില്ലേ, പിന്നെന്തെങ്ങനെ, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. കൃഷ്ണന് വേണ്ടിയുള്ള സേവനത്തെ കർമ്മയോഗമെന്നോ ബുദ്ധിയോഗമെന്നോ ഭഗവത് സേവനമെന്നോ പറയാം. അപ്പൊ സേവ ചെയ്യണം. നമ്മൾ കർമ്മം ചെയ്യാതിരിക്കരുത്. കർമ്മം ചെയ്തില്ലെങ്കിൽ നമ്മൾ അലസരായിത്തീരും. കർമ്മം എന്തായാലും ചെയ്യണം, പക്ഷെ ഫലം പ്രതീക്ഷിക്കരുത്. ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അപ്പൊ അത് തന്നെയാണ് ശരിയായ ബുദ്ധി, അത് തന്നെയാണ് ഭഗവത് സേവനം. അപ്പൊ കർമ്മയോഗമെന്നോ ബുദ്ധിയോഗമെന്നോ ഭഗവത് സേവനമെന്നോ തന്നെയോ പറയാം. അടുത്ത ശ്ലോകം നോക്കാം. അപ്പൊ കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാവാം. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞതാണ്.
മരുഭൂമിയിൽ ഒരു മൃഗം മരീചികയെ പിന്തുടരുമ്പോൾ അവർ അതിനെ സമീപിക്കുമ്പോൾ അപ്പോഴേക്കും അത് പിൻവാങ്ങുന്നു. അതുപോലെ പിശുക്കൻ ഇന്ദ്രിയാസ്വാദനം തേടുന്നു. താൽക്കാലിക ഫലങ്ങളുടെ പിന്നാലെ പാഴാക്കുന്ന സമയം പാഴാകുന്നു. ഇത് കൂടുതൽ അടിമത്തത്തിലേക്ക് പോകുന്നു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. യഥാ തേ മോഹകലിലം ബുദ്ധിർവ്യതിരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യാസു ദശജ. ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനനായിത്തീരും. അതായത് ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഉദാസീനായിത്തീരും. ഭക്തന്മാരുടെ ജീവിത കഥകളിൽ അവർ ഭഗവത് സേവനത്തിൽ മുഴുകയാൽ വേദോക്തങ്ങളായ ചടങ്ങുകളിൽ ഉദാസീനനായതിന് നല്ല ഉദാഹരണങ്ങൾ വേണ്ടുവോളമുണ്ട്. കൃഷ്ണനെ കുറിച്ചും താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റിയും ശരിക്കറിയുന്ന ഒരാൾ അനുഭവ സമ്പന്നനായ ഒരു ബ്രാഹ്മണനായാലും ശരി ഫലോദ്ദിഷ്ട കർമ്മങ്ങളിൽ തിരയെ അശ്രദ്ധനാകുന്നത് സ്വാഭാവികമാണ്. ഭക്തി പരമ്പരയിൽപ്പെട്ട ഒരു മഹാചാര്യനും ഉത്തമ ഭക്തനുമായ ശ്രീ മാധവേന്ദ്രപുരി എന്താ പറയുന്നു നോക്കാം. സന്ധ്യാവന്ദന ഭദ്രമസ്തു ഭവതോ ഭോസ്നാന തുഭ്യം നമോ ഭോ ദേവ പിതരശ്ച തർപ്പണ വിധൗ നാഹം ക്ഷമ്യതാം യത്ര ക്വാഭിനിഷദ്യ യാദവ കുലോത്തമസ്യ കംസദ്യുഷ സ്മാരമഖം ഹരാമി തദലം മഞ്ഞ കിം അന്യേനമേ. അല്ലയോ ത്രിസന്ധ്യ പ്രാർത്ഥനകളെ, നിനക്ക് മംഗളം. സ്നാനമേ നമസ്കാരം. ദേവന്മാരെ, പിതൃക്കളെ, നിങ്ങളെ ആദരിക്കുവാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പൊ ദേവന്മാരെയും പിതൃക്കളെയും ഒന്നും ആദരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. എന്താ കാരണം? ക്ഷമിക്കണം, ഇന്ന് ഞാൻ എവിടെയായിരുന്നാലും യദുവംശോത്തമനായ കംസവൈരിയെ മാത്രം ഓർക്കുന്നു. ആരാണ് കംസവൈരി? കൃഷ്ണ ഭഗവാൻ. കൃഷ്ണ. ഹരേ കൃഷ്ണ. യദുവംശോത്തമനായ കംസവൈരിയെ മാത്രം ഓർക്കുന്നു. ആ സ്മരണ കൊണ്ട് തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും എനിക്ക് മുക്തനാകാം. മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. എപ്പോഴും ഭഗവാനെ തന്നെ ചിന്തിച്ചിരിക്കുന്നു. ഇപ്പൊ യോഗികളൊക്കെ അവരെന്താ 16 മാല ജപിക്കുന്നില്ലേ? അല്ലെ നമ്മൾ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നടക്കും. അവരത് ചെയ്യുന്നില്ലല്ലോ, ഇത് ചെയ്യുന്നില്ലല്ലോ. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി അവര് ഇതൊന്നും ചെയ്യണില്ലല്ലോ, അവര് അങ്ങനെ ചെയ്യുന്നു, ഉള്ളി വെളുത്തുള്ളി ഒന്നും വേണ്ടാന്ന് വയ്ക്കണില്ലല്ലോ, അങ്ങനെയൊക്കെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അവരുടെ ഉള്ളില് അത്രയും ശോഭ നിറഞ്ഞതായിരിക്കും. അവര് ഭഗവാനെ മാത്രം ചിന്തിച്ചുകൊണ്ട് അവർക്ക് പിന്നെ ഈ ജപം ഒക്കെ അവര് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരാളെ ബോധ്യപ്പെടുത്തണം. നമ്മളാണെങ്കിൽ എപ്പോഴും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ്. നമ്മൾ അങ്ങനെ ചെയ്തു, നമ്മൾ ഇങ്ങനെ ചെയ്തു, നമ്മൾ ഉണ്ടല്ലോ ഇത്രയും ഭഗവാനെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് പുകഴ്ത്തി അങ്ങനെ പറയും. നമ്മളെ തന്നെ നമ്മൾ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇവരൊക്കെ എന്ത് പറയണ? ത്രിസന്ധ്യ 3 നേരം പ്രാർത്ഥിക്കുന്നില്ല. ദേവന്മാരെയോ പിതൃക്കളെയോ അവർക്ക് പൂജകളോ ഒന്നും നടത്തുന്നില്ല. പക്ഷേ എവിടെയായിരുന്നാലും യദുവംശോത്തമനായ കംസവൈരിയെ മാത്രം ഓർക്കുന്നു. ആ സ്മരണ കൊണ്ട് തന്നെ ഏത് സമയവും ആ ഭഗവാനെ ഓർക്കുന്നോണ്ട് തന്നെ അവർക്ക് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാം. മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. അപ്പൊ അതുപോലെയാണ് പ്രാരംഭകർക്കാണ് ഇത്ര സമയം ഇത്ര മാല ജപിക്കണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നത് ക്രിയാനുഷ്ഠാനങ്ങൾ ഒഴിച്ചുകൂടാത്തവയാണ്. ദിവസം തോറും 3 നേരത്തെ പ്രാർത്ഥന, പ്രഭാത സ്നാനം, പിതൃതർപ്പണം ഇതൊക്കെ അതിൽ ഉൾപ്പെടുന്നു. എന്നാൽ പൂർണ്ണമായ കൃഷ്ണാവബോധത്തോടെയും ദിവ്യപ്രേമത്തോടെയും സേവനം അനുഷ്ഠിക്കുന്നവർ പൂർണ്ണത നേടിക്കഴിഞ്ഞതുകൊണ്ട് ഇവയിൽ ശ്രദ്ധിക്കാറില്ല. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അവർക്കില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ സേവിച്ച് വിജ്ഞാനവേദിയിലേറാൻ സാധിച്ച ഒരാൾക്ക് വേദവിഹിതങ്ങളായ തപസ്യകളോ യജ്ഞങ്ങളോ തുടർന്നു പോകേണ്ടതില്ല. എന്ന് മാത്രമല്ല
വേദങ്ങളുടെ ഉദ്ദേശം തന്നെ കൃഷ്ണനിലേക്ക് നയിക്കലാണെന്ന് മനസ്സിലാക്കാതെ അത്തരം ചടങ്ങുകൾക്ക് അനുഷ്ഠിച്ചു വരുന്ന ആൾ സമയം പാഴാക്കുകയാണ് താനും. അപ്പൊ കൃഷ്ണാബോധമാർന്ന മനുഷ്യൻ ശബ്ദബ്രഹ്മത്തെ അഥവാ വേദോപനിഷത്തുകളുടെ മേഖലയെ അതിക്രമിച്ചു കഴിഞ്ഞിരുന്നു. നമ്മൾ ഇന്നാളെ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ ഒരു കഥ പറഞ്ഞു. ബ്രാഹ്മണനെയും അതേപോലെ ചെരുപ്പ് കുത്തിയും അദ്ദേഹം ഏത് സമയവും ഭഗവാനിൽ അത്രയും വിശ്വാസം, ദൃഢവിശ്വാസം. ബ്രാഹ്മണനാണെങ്കിൽ ഏത് നേരവും ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ ഭഗവാന് ഇഷ്ടം വന്നത് ആ ചെരുപ്പ് കുത്തിയായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ മനസ്സാണ് ഭഗവാൻ കണ്ടത്. അതാണ് പറയണത്. അതേസമയം നമ്മൾ ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ മാല ജപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനും 100% ഭഗവാനെ ഏത് സമയവും ഓർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൽ അർത്ഥമില്ല. ശ്രുതി വിപ്രതിപന്നാതി യഥാസ്യതി നിശ്ചല സമാധാവജല ബുദ്ധിസ്തദാ യോഗം അവാപ്സ്യസി. ശ്രുതി എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അതായത് വേദങ്ങളുടെ അതിനനുസരിച്ച് അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഭഗവാനും ഞാനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ നിത്യദാസനാണ് നമ്മളെ. അങ്ങനെ ഒരു ചിന്തയില് മനസ്സ് ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ ദിവ്യ അവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ സമാധിസ്ഥനായി എന്നതിന് പൂർണ്ണമായും കൃഷ്ണാവബോധം നേടിയവനെയാണ് ഫുള്ളായിട്ട് സമാധിസ്ഥൻ എന്ന് പറയുന്നത്. പൂർണ്ണ സമാധി കൈവരിച്ച മനുഷ്യൻ ബ്രഹ്മത്തെയും. അപ്പൊ 3 ഭാവങ്ങളിലാണ് നമ്മൾ ഈശ്വര സാക്ഷാത്കാരം നേടുന്നതെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് ആ ഭാവം? ബ്രഹ്മം പരമാത്മാവ് ഭഗവാൻ. പരമാത്മേതി ഭഗവാൻ ഇത് ശബ്ദത്തെ. ഹരേ കൃഷ്ണ, ഹരിബോൾ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇത് ശബ്ദത്തെ. അതായത് താൻ കൃഷ്ണന്റെ നിത്യദാസനാണെന്നും കൃഷ്ണാബോധപൂർവം കർമ്മങ്ങൾ ചെയ്യുക മാത്രമാണ് തൻ്റെ കടമയെന്നും അറിയുന്നത് അദ്ദേഹം ബ്രഹ്മത്തെയും പരമാത്മാവിനെയും ഭഗവാനെയും അറിഞ്ഞു കഴിഞ്ഞു. അല്ലെങ്കിലോ ഭഗവാന്റെ അജഞ്ചല ഭക്തൻ വേദങ്ങളുടെ അലങ്കാര വാക്കുകൾക്ക് വശപ്പെടേണ്ട ആവശ്യമില്ല. സ്വർഗലോകം കാംക്ഷിച്ച് കാമ്യകർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കൃഷ്ണാബോധത്തെ മുഴുകിയ ഒരാൾക്ക് കൃഷ്ണനുമായി നേരിട്ട് സമ്പർക്കം പുലർത്താൻ സാധിക്കും. അതാണ് കുറൂരമ്മ. കുറേ ഉദാഹരണങ്ങൾ നമ്മൾക്കുണ്ട് അല്ലെ, കുറൂരമ്മയൊക്കെ. ആ അതീന്ദ്രിയാവസ്ഥയിൽ കൃഷ്ണനിൽ നിന്ന് നേരിട്ട് ഉപദേശങ്ങൾ സ്വീകരിക്കുകയുമാവാം. ആ വിധമുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായും സഫലമാവുമെന്നും അവിടുത്തെ പ്രതിനിധിയായ ആത്മീയ ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കുകയേ ഭക്തൻ ചെയ്യേണ്ടതുള്ളൂ. അർജുന വാച. അടുത്ത ശ്ലോകം 54. സ്ഥിതപ്രജ്ഞസ്യ ഭാഷാ സമാധിസ്ഥസ്യ കേശവ സ്ഥിഗാധിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. സ്ഥിതപ്രജ്ഞൻ. എന്താണ് സ്ഥിതപ്രജ്ഞൻ? അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? കൃഷ്ണനോട് അർജുനൻ ചോദിക്കുകയാണ്, ദിവ്യ അവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കും? അതായത് ഒരു സ്ഥിതപ്രജ്ഞന്റെ അടയാളം എന്താണ്? എങ്ങനെ അയാളെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും? മറ്റുള്ളവരിൽ നിന്ന് അദ്ദേഹത്തെ എങ്ങനെ വേർതിരിച്ചറിയാൻ സാധിക്കും എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കൃഷ്ണാവബോധമാർന്ന ആൾക്കും സംസാരത്തിലും നടപ്പിലും ഇരിപ്പിലും ആചാരത്തിലും പ്രത്യേകതകൾ ഉണ്ടായിരിക്കാം. ഒരാൾ ധനികനാണെന്നോ രോഗിയാണെന്നോ വിദ്വാനാണെന്നോ ലക്ഷണങ്ങളെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ കൃഷ്ണാബോധം ഉറച്ചവർക്കും പെരുമാറ്റത്തെ സവിശേഷ ലക്ഷണങ്ങളുണ്ട്. അയാളുടെ സംസാരം,
അധികം സംസാരിക്കില്ല അല്ലെ. നമ്മളാണെങ്കിലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്തെങ്കിലും ഒരു കാര്യം കേട്ടാല്. ഏതൊരാളുടെയും വൈശിഷ്ട്യത്തിന്റെ മാനദണ്ഡം സംഭാഷണമത്രേ. ഒരാള് സംസാരിച്ചു തുടങ്ങിയാൽ അയാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുന്നതാണ് നമുക്കറിയണേ. സംസാരിച്ചു തുടങ്ങുമ്പോഴേ ഒരു വിഡ്ഢിയെ തിരിച്ചറിയാൻ കഴിയൂ എന്നൊരു പഴമൊഴിയുണ്ട്. മൗനിയായിരിക്കെ ഒരാൾ വിഡ്ഢിയെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. വിശേഷിച്ചും നല്ലവണ്ണം വസ്ത്രധാരണം ചെയ്ത ഒരു വിഡ്ഢിയെ. പക്ഷേ സംസാരിച്ചു തുടങ്ങിയാല് ഉടനെ അദ്ദേഹത്തിന്റെ രഹസ്യം വെളിപ്പെടും. അപ്പൊ കൃഷ്ണാബോധമാർന്നവരുടെ മുഖ്യ ലക്ഷണം അവർ കൃഷ്ണനെ കുറിച്ചും കൃഷ്ണ സംബന്ധമായ കാര്യങ്ങളെ കുറിച്ചും മാത്രം സംസാരിക്കും. ഒരു ഭക്തനെ കിട്ടിയാല് ഒരു വൈഷ്ണവനെ കിട്ടിയാല് അവർക്ക് സംസാരിക്കാൻ കുറെ അധികം വിഷയങ്ങൾ ഉണ്ടാവും. വേറെ ഒന്നുമല്ല, ഭഗവാനെ കുറിച്ച്. അപ്പൊ അയാളുടെ സംസാരം കേട്ടാല് നമ്മൾക്ക് ആ വ്യക്തിയെ തിരിച്ചറിയാൻ സാധിക്കും. കൃഷ്ണ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചും മാത്രം സംസാരിക്കുന്നു എന്നതാണ്. താഴെ വിവരിക്കും പ്രകാരം മറ്റ് ലക്ഷണങ്ങളും തനിയെ വന്നുകൊള്ളും. ഇനി ശ്ലോകം 55. ശ്രീ ഭഗവാനുവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മന തുഷ്ടാ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ഇനി എന്തൊക്കെയാണ് ഒരു സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്നാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് അവരെ ശുദ്ധീകരിക്കപ്പെടും. ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ. എന്താണ്? ആത്മാവിൽ സംതൃപ്തി കൊള്ളുന്നു, ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുന്നു. അങ്ങനെയുള്ള ആളും സ്ഥിതപ്രജ്ഞനാണ്. കൃഷ്ണാബോധമാർന്ന അഥവാ പ്രിയ മാതാജി, ഹരേ കൃഷ്ണ, ശ്രദ്ധിച്ചിരിക്കുക. കൃഷ്ണാബോധത്തെ മുഴുക്കി പ്രവർത്തിക്കുമ്പോൾ യാതൊരു പ്രയത്നവും കൂടാതെ തന്നെ ഇന്ദ്രിയാസക്തി നിലച്ചു പോകും. അതുകൊണ്ട് മടി കൂടാതെ ഏവരും കൃഷ്ണാബോധത്തോടെ ജീവിക്കണം. നമ്മുടെ ഇന്ദ്രിയ ആസക്തി കുറഞ്ഞു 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 വരും. നമ്മൾ മുൻപത്തെ പോലെയുള്ളവർ നമ്മളുടെ തന്നെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യത്യാസങ്ങൾ ആലോചിച്ചാൽ അറിയാൻ പറ്റും. നമ്മൾ പണ്ട് തവളകൾ കടന്ന് കരഞ്ഞിരുന്ന പോലെ അങ്ങനെ സംസാരിക്കുന്നുണ്ടോ? വെറുതെ പേക്രോ എന്നും പറഞ്ഞ് എന്ത് കാര്യത്തിനും അങ്ങനെയാണോ സംസാരിക്കുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടോ? അതൊക്കെ സ്വന്തമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സ്ഥിതപ്രജ്ഞ സ്ഥിതപ്രജ്ഞൻ എന്ന നിലയിൽ എവിടെ എത്തിയെന്ന് നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. യാതൊരു പ്രയത്നവും കൂടാതെ തന്നെ ഇന്ദ്രിയാസക്തി നിലച്ചു പോകും. അതുകൊണ്ട് മടി കൂടാതെ ഇവരും കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയാണ് വേണ്ടത്. അതീന്ദ്രിയ അവസ്ഥയിലുള്ള ഒരാൾക്ക് നിസ്സാരമായ ഭൗതിക തൃഷ്ണകളിൽ താല്പര്യമുണ്ടാവില്ല. ശ്രീ ഭഗവാന്റെ നിത്യദാസൻ എന്ന അവസ്ഥയിൽ പരമസന്തുഷ്ടനായിരിക്കും അദ്ദേഹം. നമ്മൾ മറ്റുള്ളവർ വിചാരിക്കും ഇതെന്താ ഒരു കഴുത്തിയിൽ ബെൽറ്റ് പോലെ ഇട്ടിരിക്കണ, അതേപോലെ നെറ്റിയിൽ ഇങ്ങനെ വരച്ചിട്ടിരിക്കണ, ഇവരൊക്കെ പ്രാചീനര്. ഇപ്പോഴും ഈ യുഗത്തിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ എന്നുള്ളൊരു ചിന്തയായിരിക്കും മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ തോന്നുക. പക്ഷെ നമ്മൾക്കറിയാം ഇത് ശ്രീല പ്രഭുപാദ് പറഞ്ഞ പോലെ നമ്മൾക്കൊരു യജമാനനുണ്ട് അല്ലെ. ബെൽറ്റ് കെട്ടിയിരിക്കുന്നത് സ്ട്രേ ഡോഗ്സിനെ പോലെ അല്ലെങ്കിൽ അല്ലാത്തവര് ഇങ്ങനെ അലഞ്ഞു നെരിഞ്ഞ് നടക്കണ നായ്ക്കളെ പോലെയാണ് എന്ന് ശ്രീല പ്രഭുപാദര് തിരിച്ചു ചോദിച്ചിട്ടുണ്ട് അല്ലെ. നമ്മൾക്ക് ഒരു യജമാനനുണ്ട്, അതായത് ഭഗവാന്റെ നിത്യദാസരാണ് നമ്മളെല്ലാം എന്ന് ആരുടെ മുമ്പിലും അഹങ്കാരത്തോടുകൂടി തന്നെ പറയാൻ സാധിക്കണം. ശ്ലോകം 56. ദുഃഖേഷു നിമഗ്നന സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ സ്ഥിതതിർമുനിരുച്ഛതേ. ഇനിയും പറയണം,
സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്താന്ന് വെച്ചാല് ത്രിവിധ ക്ലേശങ്ങൾക്കു നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ സ്ഥിതപ്രജ്ഞൻ ആദ്യം പറഞ്ഞു സംസാരം കേട്ടാല് സംസാരത്തിന് നിയന്ത്രണം ഉണ്ടായിരിക്കും. പിന്നെന്താ പറഞ്ഞത്? മനസ്സ് ശുദ്ധീകരിക്കും, നമുക്ക് തൃഷ്ണകള് ആത്മാവില് എന്നെ അടക്കാൻ സാധിക്കും. ഇവിടെ പറയുന്ന ത്രിവിധ ക്ലേശങ്ങൾ. ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങള്? ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ഹരേ കൃഷ്ണ, ഹരിബോൾ. ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ആ ക്ലേശങ്ങൾക്ക് നടുവിലും അത് നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. അതിന് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെ സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ പല ഊഹാപോഹങ്ങളും വ്യാകുല ചിത്തതയൊക്കെ ഉണ്ടായിട്ടും അതിലൊന്നും മനസ്സ് ചഞ്ചലപ്പെടാതെ അങ്ങനെ ഇരിക്കുന്നവരാണ് സ്ഥിതപ്രജ്ഞൻ. നമുക്ക് സ്ലൈഡ് അവസാനം നോക്കാം അല്ലെ? നോക്കാം. അപ്പൊ എന്താണ് പറയണത്? വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ ദേഹസെ സ്ഥിതധീതയായ മുനി എന്ന് പറയാം. അത്രമേൽ കൃഷ്ണാവബോധം ഉദിച്ച ഒരാളെ ത്രിവിധ ദുഃഖങ്ങൾ അലട്ടുകയില്ല. ചെയ്തു പോയ ദുഷ്കർമ്മങ്ങൾ മൂലം കൂടുതൽ ശിക്ഷ അർഹിക്കുന്നുണ്ടെന്ന ബോധത്തോടെ ക്ലേശാനുഭവങ്ങളെല്ലാം ഭഗവാന്റെ കാരുണ്യമായി സ്ഥിതപ്രജ്ഞൻ സ്വീകരിക്കുന്നു. എല്ലാം ഭഗവത് പ്രസാദം എന്ന നിലയിൽ സ്വീകരിക്കുന്നു. സുഖകരമായ ഒരവസ്ഥയിൽ എത്തിയതുകൊണ്ട് കൂടുതൽ ഭഗവത് സേവനം ചെയ്യാൻ ഇടവന്നത് ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമാണെന്നാണ് ഭക്തൻ മനസ്സിലാക്കുന്നു. നമുക്കൊരു സേവ കിട്ടിയാല് എൻ്റെ കൃഷ്ണ അത് ഭഗവാന്റെ കാരുണ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സ്വീകരിക്കുക. അപ്പൊ അങ്ങനെയുള്ളവര് കൃഷ്ണന്റെ അനുഗ്രഹത്താൽ മാത്രമാണ്, നമ്മൾക്ക് ഈ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഈ സേവ ലഭിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. ആ സേവനത്തിന്റെ കാര്യത്തില് അയാൾ എപ്പോഴും ധീരനാണ്, കർമ്മനിരതനാണ്. കൃഷ്ണാബോധം ഉറച്ചു നിൽക്കുന്ന ഭക്തന് എന്തില്ല? ആസക്തിയുമില്ല, വിരക്തിയുമില്ല. ആസക്തിയിലൊന്നിനോടും വിരക്തിയുമില്ല. അപ്പൊ ഭഗവത് സേവനത്തിന് സമർപ്പിതമാണ്. അതുകൊണ്ട് തൻ്റെ ഉദ്യമങ്ങൾക്ക് സാഫല്യം ഉണ്ടായില്ലെങ്കിലും ഭക്തന് ക്രോധം ഉണ്ടാവാറില്ല. ഇതെല്ലാം ഭഗവാന്റെ നിശ്ചയം, എനിക്കത് വിധിച്ചിട്ടില്ല എന്ന് കരുതുമ്പോൾ അവിടെ ക്രോധം വരുന്നില്ല. അപ്പൊ ജയമോ പരാജയമോ ആവട്ടെ, കൃഷ്ണാബോധം ഓർമ്മയാൽ എപ്പോഴും സ്ഥിരനിഷ്ഠനായിരിക്കും. ഇതൊക്കെ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങളാണ്. ശ്ലോകം 57. യാ സർവാത്ര വിനേഹസ്തത്പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ നല്ലതായാലും ചീത്തയും തന്നെ ഒരിക്കലും ബാധിക്കില്ല. ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലെയും ബാധിക്കപ്പെടാതെയും. ഇതൊക്കെ വളരെ അറ്റത്തെത്തുമ്പോൾ വരുന്നതാണ്. നമ്മളൊന്നും ഭക്തൻ എന്ന് പറയാനൊന്നും, ഒരാളുടെ മുന്നിലും ഭക്തൻ എന്ന് പറയാൻ നമ്മളൊന്നും ആയിട്ടില്ല. ഇവിടെ കുറേ പ്രഭുക്കന്മാരൊക്കെ വളരെ അറിവും ഇതൊക്കെ ഉള്ളവര് ഒന്നല്ല പറയുന്നത് കേട്ടോ. ലഭിക്കുന്ന നല്ലത് ചീത്തയായ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പൊ നല്ലതായാലും ചീത്തയായാലും വന്ന ഭൗതിക ലോകത്തിൽ എപ്പോഴും ഇത് രണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത്തരം ഭൗതിക പരിവർത്തനങ്ങളിലൊന്നും അസ്വസ്ഥനാകാതെ നന്മ തിന്മകളുടെ ബാധയേൽക്കാതെ അങ്ങനെയൊക്കെ കഴിയുമ്പോൾ
കൃഷ്ണാബോധം ഉറച്ചവൻ എന്ന് കരുതാം. ദ്വന്ദ്ങ്ങൾ നേരത്തെ പറഞ്ഞു, നല്ലത്, ചീത്ത, ചൂട്, തണുപ്പ്, അങ്ങനെ ദ്വന്ദ്ങ്ങൾ നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന കാലത്തോളം നന്മ തിന്മകൾ അനുഭവപ്പെടാനിടയുണ്ട്. എന്നാൽ സർവമംഗളകാരിയായ നിരപേക്ഷ സത്യമായ കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാബോധത്തിൽ ഉറച്ച ഭക്തനെ അവ ബാധിക്കുകയില്ല. ആ വിധത്തിലുള്ള കൃഷ്ണാബോധമാണ് സമാധി എന്നറിയപ്പെടുന്നത്. അതൊക്കെ ഋഷിമാർക്കും മുനിമാർക്കുമൊക്കെ ആ നിലയിലേക്ക് ഉയരാൻ സാധിക്കും. തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. നമുക്കിനി സ്ലൈഡ് ഇവിടെ വരെ നോക്കാം. അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയായിരിക്കാം? അവരുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അവൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? എങ്ങനെയാണ് അവൻ തൻ്റെ ഇന്ദ്രിയങ്ങളെ ഇടപെടാതിരിക്കുന്നത്? ദിവ്യാവബോധസ്ഥനായ വ്യക്തി എങ്ങനെയാണ് തൻ്റെ ഇന്ദ്രിയങ്ങളെ ഇടപഴകുന്നത്? ഇതൊക്കെയാണ് ഇതില് ഇപ്പൊ ഇവിടെ ഒരു ചിത്രം കൊടുത്തിരിക്കണം. നമ്മുടെ ശരീരം, ഈ ശരീരത്തെ ഇന്ദ്രിയങ്ങളാണ് എന്തൊക്കെ? 5 കുതിരകള്: കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, അങ്ങനെ കണ്ണ്, നാസാരന്ധ്രം, ത്വക്ക്, നാക്ക്, അങ്ങനെ 5 ഇന്ദ്രിയങ്ങളാണ് ഇവിടെ കുതിരകള്. അതിന്റെ കടിഞ്ഞാണാണ് മനസ്സ്. ഇനി മനസ്സിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധി. ബുദ്ധി ഉപയോഗിച്ചാണ് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ. ആ കടിഞ്ഞാണിനെ ഉറപ്പിച്ചു നിർത്താൻ നമ്മുടെ ബുദ്ധി കൊണ്ട് സാധിക്കും. ആ ബുദ്ധിയെ ഈ ശരീരത്തിൽ ഇരിക്കുന്നു. ശരീരമാണ് ഈ രഥം. ആ രഥത്തിൽ ഇരിക്കുന്നത് ആത്മാവ്. ആ ജീവാത്മാവിന്റെ ബുദ്ധിയാണ് മനസ്സാകുന്ന ഇന്ദ്രിയങ്ങളാവുന്ന കുതിരകളെ നിയന്ത്രിക്കുന്ന മനസ്സ് കടിഞ്ഞാൺ. അതിന്റെ ചിത്രാത്മകതയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ചിത്രരൂപം. അത് സ്ഥിതപ്രജ്ഞന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ആന്തരികാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനെന്ന് പറയുന്നു. 56-ാമത്തെ ത്രിവിധ ക്ലേശങ്ങൾക്ക് അതിന്റെ വിവർത്തനം കൊടുത്തിരിക്കുകയാണ്. ഈ ഭൗതിക ലോകത്തെ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും മാതാജി, സോറി, അതിന്റെ പ്രീവിയസ് സ്ലൈഡ് ഒന്ന് കാണിക്കാവോ? ഷോർട്ട് ടൈം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട്. ഓക്കെ, 1 സെക്കൻഡ്. സ്ഥിതപ്രജ്ഞന്റെ സവിശേഷതകൾ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനകൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള, അത് 55-ല് നമ്മുടെ ഇത് മാത്രമാണ് പ്രഭു. 55-ല് കൊടുത്തിരിക്കണ വിവർത്തനം ബുക്കിലുള്ളത് തന്നെയാണ് പ്രഭു. അതല്ല, കഴിഞ്ഞ പ്രഭു? കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇതിലുള്ള വിവർത്തനം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് സ്ലൈഡിൽ. ഇനി എങ്ങനെയാണ് തൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത്? യഥാ സംഹാരദേശായം കൂർമോങ്കാനീവ സർവശ ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. എന്താണ്? ആമ തൻ്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞ. എന്താണ്? ഇന്ദ്രിയങ്ങളെ അതിൻ്റെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. നമ്മൾ കാണുമ്പോഴായാലും കണ്ണുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം കാണുക, ആവശ്യമില്ലാത്തതിൽ നിന്ന് കണ്ണിനെ പിൻവലിക്കുക. അതുപോലെ നാവ്, അതേപോലെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അടക്കാൻ കഴിയുന്നവനൊക്കെയാണ്. അതിൻ്റെ വിഷയങ്ങളിൽ നിന്ന്
ആ ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. നമുക്ക് പലതും എന്തെങ്കിലും അത് കാണുമ്പോൾ പലതും സംസാരിക്കണമെന്ന് തോന്നും. ആവശ്യമില്ലാതെ സംസാരിക്കണ്ട എന്ന് ഒരു ഇത് നമ്മുടെ നാവിനെ അടക്കി നിർത്താൻ കഴിഞ്ഞാൽ അത് ഒരു സ്ഥിതപ്രജ്ഞന്റെ ക്വാളിറ്റി ആയിട്ട് തീരും. ആമ തൻ്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവരാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരാൾക്ക് മാത്രമേ ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ കഴിയൂ. ഭഗവത് സേവനത്തെ ഉപദേശാമൃതത്തിലെ ആദ്യത്തെ ശ്ലോകം ഓർമ്മയില്ലേ? വാച്ചോ വേഗ മനസ്സ ക്രോധവേഗ എന്നുള്ള ആ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ദ്രിയങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ആൾക്ക് മാത്രമേ ഒരു ശിഷ്യനെ ഉണ്ടാക്കാൻ കഴിയൂ എന്ന്. ഭഗവാന് എന്ത് വേണം? ഒന്നും കാണരുത്, ഒന്നും മിണ്ടരുത് എന്നുള്ളതല്ല. എന്താ ചെയ്യേണ്ടതപ്പ? ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് നമ്മൾ അടക്കുക? അത് നമ്മൾ ഉപദേശാമൃതത്തിലൊക്കെ പഠിച്ച കാര്യമാണ്. ഇനി പഠിക്കാനും പോകുന്നുണ്ട് കേട്ടോ. ഭക്തിശാസ്ത്രയിലെ ഒരു ബുക്കാണല്ലോ ഉപദേശാമൃതം. അപ്പൊ എങ്ങനെയായിരിക്കണം നമ്മൾ ഇന്ദ്രിയങ്ങളെ അടക്കേണ്ടത്? നാവ് കൊണ്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുക. വർണ്ണിക്കുക. ബാക്കി ഇനി വേറെ ആരെങ്കിലും പറഞ്ഞോട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരുമിച്ച് പറയണേ എന്ത് പറയാം? എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവത് സേവനത്തിലേക്ക് തിരിച്ചുവിടുക. ഒന്ന് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുക. ഭഗവത് സേവനത്തിലേക്ക് തിരിച്ചുവിടാൻ പറ്റുന്ന ആൾക്കാണ് ശിഷ്യന്മാരുണ്ടാക്കാൻ കഴിയുന്നതെന്നാണ് പറയണത്. അപ്പം അതുപോലെ ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. എന്നാൽ ഭൂരിപക്ഷം ആളുകളും ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ടവരും അവയുടെ ഹിതപ്രകാരം പ്രവർത്തിക്കുന്നവരുമാണ്. യോഗി എങ്ങനെ ഇരിക്കുന്ന ചോദ്യത്തിന് ഉത്തരം ഇതാണ്. ഇന്ദ്രിയങ്ങളെ വിഷപ്പാമ്പുകളോട് ഉപമിക്കാറുണ്ട്. നിയന്ത്രണത്തിന് വഴങ്ങാതെ പെരുമാറാനാണ് അവയ്ക്കിഷ്ടം. യോഗിയാവട്ടെ ഭക്തനാവട്ടെ പാമ്പാട്ടിയെ പോലെ. അതിൻ്റെ ഭാവാർത്ഥത്തിൽ വളരെ വിശദമായിട്ട് ശ്രീല പ്രഭുപാദ് കൊടുത്തിട്ടുണ്ട്. പാമ്പാട്ടിയെ പോലെ ഈ സർപ്പങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് നേടണം. ഒരിക്കലും അവയെ തന്നിഷ്ടപ്രകാരം പെരുമാറാൻ വിടാറില്ല. ആമ ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. അതിന് എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ അവയവങ്ങളെ ഉൾവലിക്കാം. അത് ആവശ്യത്തിന്, അത് ഒരു ശത്രു വന്നു കഴിഞ്ഞാൽ അതൊരു തൊണ്ട് കിടക്കണ പോലെ തോന്നുള്ളൂ അല്ലെ. അവയവങ്ങളെ ഉൾവലിക്കാൻ സാധിക്കും. അതുപോലെ കൃഷ്ണാബോധമുള്ളവരെന്ത് വേണം? ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന, അതൊന്ന് ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരാം. ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. മറ്റ് സന്ദർഭങ്ങളിൽ ആമ സ്വന്തം ഇന്ദ്രിയങ്ങളെ ഉൾവലിക്കുന്നത് പോലെ നമ്മൾക്കും നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉൾവലിക്കണം. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. ഇന്ദ്രിയങ്ങളെ സദാ കൃഷ്ണ സേവനത്തിൽ വ്യാപ്തമാകുന്നതിനുള്ള ഉദാഹരണമാണ് അവയെ ഉൾവഹിക്കുന്നതിനുള്ള ഉള്ളിലൊതുക്കാൻ കഴിയുന്ന ആമയുടേത്. അത് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ്. ശ്ലോകം 59. വിഷയ വിനിർത്തന്റെ നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ടാ നിവർത്തതേ. വിഷയ വിനിർത്തന്റെ നിരാഹാരസ്യ ദേഹിന രസവർജം രസോപ്യസ്യ പരം ദൃഷ്ടാ നിവർത്തതേ. എന്താണ് പറയുന്നത്? വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അവിടെ ഉന്നതമായ രുചി എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആനന്ദം.
അതിൽ നിന്ന് ആനന്ദം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് നിസ്സാര വിഷയസ്വങ്ങളോട് താല്പര്യം അവസാനിപ്പിക്കും, അല്ലെ? വിഷയസ്വങ്ങളോട് താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മള് ഒരാള് മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്, കുറേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അദ്ദേഹം തന്നെ സ്വയം നിയന്ത്രിക്കണം. കുറെ കഴിച്ചിട്ട് ഇനി എനിക്ക് വേണ്ട, ഏതായാലും കുറെ കഴിച്ചു, ഒരു സംതൃപ്തി കിട്ടി, ഇനി വേണ്ട എന്നുള്ളൊരു ഭാവത്തിലേക്ക് അയാൾ മാറുമ്പോൾ അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ സാധിക്കും. അതേസമയം നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒരു ആഗ്രഹവും അങ്ങനെ പെട്ടെന്ന് നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യണം? അത് ഒന്നുകൂടി ആസ്വദിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറേശ്ശെ അത് മാറ്റാൻ സാധിക്കും. യദോഹ്യഭി കൗന്ദേയ പുരുഷസ്യ വിപശ്യത ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസവം മന. ഹേ കുന്തിപുത്ര, ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ്. അർജുന, അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പൊ എന്താണ് പറയുന്നത്? ജ്ഞാനികളായ ഋഷികൾ, തത്വചിന്തകർ, അതീന്ദ്രിയവാദികൾ, ഇങ്ങനെ പലരും ഇന്ദ്രിയ ജയത്തിനായി യത്നിക്കുന്നുണ്ട്. ആ പ്രയത്നങ്ങളെല്ലാം ഇരുന്നിട്ടും അവരിൽ ഉത്തമന്മാർ പോലും വിക്ഷോഭം മൂലം ഇന്ദ്രിയ സുഖഭോഗങ്ങൾക്ക് ചിലപ്പോൾ അടിമയാകുന്നു. മഹർഷിയും വിശിഷ്ട യോഗ്യമായിരുന്ന വിശ്വാമിത്രനും മേനകയെ കണ്ടപ്പോൾ യോഗ പരിശീലനം കൊണ്ടും കർക്കശ തപശ്ചര്യ കൊണ്ടും ഇന്ദ്രിയജയത്തിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കെ തന്നെ മേനകയാൽ വഴിപിഴയ്ക്കപ്പെട്ടു. അപ്പൊ ഇഷ്ടം പോലെ അങ്ങനെ നടക്കും. ലോക ചരിത്രത്തിൽ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ ഒട്ടേറുണ്ട്. പൂർണ്ണമായും കൃഷ്ണാബോധം ഉദിച്ചല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. അതേപോലെ ഭരതമുനിയുടെ കഥ കേട്ട പോലെ അദ്ദേഹം എല്ലാം ത്യജിച്ച് കാട്ടിൽ വന്ന് തപസ്സനുഷ്ഠിച്ചിരിക്കുമ്പോഴാണ് ഒരു മാനിനെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ചിന്ത മാറിയത്. അപ്പൊ മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. ഒരു മഹാഭക്തനും തപസ്വിയുമായ യമുനാചാര്യന്റെ വാക്കുകൾ ഇതിനുദാഹരണമാണ്. യദവതി മമ ഛേദ കൃഷ്ണപാദാരവിന്ദേ നവ നവ രസധാമന്യുദ്യുദ്യതം രന്തുമാസീത് തദവതി ബദനാരി സംഗമേ സ്മരണ്യമാണേ ഭവതി മുഖവികാര സുഷ്ടു നിഷ്ഠീവനം ച. ഭഗവാൻ കൃഷ്ണന്റെ പാദാരവിന്ദ സേവനത്തിൽ എൻ്റെ മനസ്സ് ഉത്സുകമായതിനു ശേഷം അങ്ങനെ നിത്യനൂതനമായൊരു അതീന്ദ്രിയ സ്ഥിതി എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയ ശേഷം ഒരു സ്ത്രീയുമായുള്ള സംഭോഗത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴേക്കും എനിക്ക് വിരക്തി തോന്നുന്നു. ഞാൻ ആ ചിന്തയെ പോലും പുച്ഛിച്ചു പോകുന്നു. അപ്പൊ അതിനു ശേഷമാണ് അദ്ദേഹത്തിന് ആ സ്ത്രീയിൽ നിന്ന് വിരക്തി വന്നത്. അത്രമേ ദിവ്യമായൊരു അനുഭൂതി അത്ര കൃഷ്ണാവബോധം. ഭൗതിക ഭോഗങ്ങൾ അതിനു മുമ്പിൽ അനാസാധ്യങ്ങളാണ്. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യ പദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ ഒരനുഭവമാണിത്. കൃഷ്ണാബോധത്തിൽ മുഴുകിയിരുന്ന അംബരീഷ മഹാരാജാവ് ദുർവാസാവ് മഹർഷിയെ പരിചരിക്കുമല്ലോ. സവൈ മന കൃഷ്ണ പദാരവിന്ദോർ വാചാംസി വൈകുണ്ഠ ഗുണാനു വർണ്ണനി. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം നടത്തിയാൽ മാത്രമാണ് അയാളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഈ കഥ എന്ന് പറയുന്നത് ഹരിദാസ് ഠാക്കൂറിൻ്റെയാണ്, അല്ലെ? ഹരിദാസ് ഠാക്കൂർ, അതായത് നാമാചാര്യൻ എന്നാണ് പറയുക. അദ്ദേഹത്തിൻ്റെ രത്ത് ഒരു വേശ്യസ്ത്രീ അദ്ദേഹത്തിന് സ്വഭാവം മാറ്റാൻ വേണ്ടിയിട്ട് വന്ന് അദ്ദേഹത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷെ ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞു, അവിടെ ഇരിക്കുക, ശരി, നിങ്ങളുടെ ആഗ്രഹത്തിന് ഞാൻ വഴങ്ങാം, പക്ഷെ
നാമം ജപിച്ചതിന് ശേഷം. അങ്ങനെ ഇരുന്ന് നാമം ജപിച്ച് രാത്രിയായി. ആ സ്ത്രീ അവിടെ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസവും നേരം വെളുത്തപ്പോ അന്ന് വീണ്ടും ആഗ്രഹം പ്രകടിപ്പിച്ചു. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, ഇന്ന് എന്തായാലും നീ ആഗ്രഹിക്കുന്നത് പോലെ നടക്കാം, പക്ഷേ നാമജപം കഴിയട്ടെ എന്ന് പറഞ്ഞു. 3 ലക്ഷം നാമമാണ് അദ്ദേഹം ഒരു ദിവസം ജപിക്കാല്ലേ. അങ്ങനെ 3 ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ തന്നെ ഈ നാമജപത്തിൽ ആകൃഷ്ടയായി. ആ സ്ത്രീയുടെ സ്വഭാവം മാറ്റിക്കാനായിട്ട് ഹരിദാസ് ഠാക്കൂറിനെ കൊണ്ട് സാധിച്ചു. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ദ്രിയ ആസ്വാദനത്തിന് പകരം കൃഷ്ണാവബോധത്തിലേക്ക് തിരിച്ചുവിടണം. ശ്ലോകം 61. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പര അവശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ, സ്ഥിരബുദ്ധിയുള്ളവൻ. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധമെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നു. മഹർഷി ദുർവാസാവ് അംബരീഷ മഹാരാജാവുമായി വഴക്കിടുകയും അഹങ്കാരത്തിൽ അനാവശ്യമായി കോപിക്കുകയും ചെയ്തു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ദുർവാസാവ് മഹർഷിക്ക് സാധിച്ചില്ല. മറിച്ച് രാജാവാകട്ടെ ദുർവാസാവിനെ പോലെ ശക്തനായ യോഗി അല്ലെങ്കിലും ഭഗവത് ഭക്തനായിരുന്നു അല്ലെ. അദ്ദേഹം എന്താണ് അംബരീഷ മഹാരാജാവിനോട് ദേഷ്യപ്പെട്ട്, പക്ഷേ ഭഗവാന്റെ സുദർശന ചക്രം, ഭക്തനെ സഹായിക്കാൻ ഭഗവാൻ വന്ന് അവസാനം സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഓടി വന്നപ്പോൾ എന്ത് പറഞ്ഞു? പല ബ്രഹ്മാവിനെ സമീപിച്ചു, പലരെ സമീപിച്ചു, പക്ഷെ ആർക്കും രക്ഷിക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ അവസാനം ഭഗവാനെ ശരണം പ്രാപിച്ചു. പറഞ്ഞ് അറിയാതെ എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ സുദർശന ചക്രം പോയതാണ് എൻ്റെ ഭക്തനെ രക്ഷിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് എനിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങ് ദയവായി ആ ഭക്തനെ പ്രാപിച്ചോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് അംബരീഷ മഹാരാജാവിൽ ശരണഗതി പ്രാപിച്ചു. അപ്പോഴാണ് സുദർശന ചക്രത്തെ മടക്കി പോകാനായിട്ട് സാധിച്ചത്. അപ്പം അതുകൊണ്ടാണ് അത്രയും യോഗിയാണെന്ന് പറഞ്ഞിട്ടും കോപത്തെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. രാജാവാട്ടെ ദുർവാസാവിനെ പോലെ ഒരു ശക്തനായ യോഗി അല്ലെങ്കിലും ഭഗവത് ഭക്തനായിരുന്നു. അദ്ദേഹം മഹർഷിയുടെ ദുർനയങ്ങളെ മൗനമായി സഹിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് അംബരീഷ മഹാരാജാവ് വിജയിയായി. ആ രാജാവിനെ ഇന്ദ്രിയ സംയമനം സാധിച്ചത് ഭാഗവതത്തിൽ 9:4-18 പ്രതിപാദിക്കപ്പെട്ട താഴെ ചേർക്കുന്ന ഗുണങ്ങൾ ഉണ്ടായിരുന്നതിനാലാണ്. അപ്പൊ എന്താണ് അംബരീഷ മഹാരാജാവിനുണ്ടായിരുന്ന ഗുണങ്ങൾ എന്ന് നോക്കാം. സവൈമന കൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരൗ ഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത തത്കഥോദയേ മുകുന്ദലിംഗാലയ ദർശനേ ദൃശൗ തദ്ഭൃത്യഗാത്രസ്പർശേംഗ സംഗമം ഘ്രാണം ച തത്പാദ സരോജ സൗരഭേശീമത്തുളസ്യ രസനാം തദർപ്പിതേ. എന്ത് വേണം? വിഷ്ണുവിനെ ധ്യാനിക്കാൻ. യഥാർത്ഥ യോഗികളെ പാദൗഹര ക്ഷേത്ര പദാനുദർപ്പണേ ശിരോ ഋഷികേശ പദാഭിവന്ദനെ കാമം ച ദാസ്യേനത്ര കാമ്യകാമ്യയാ ശരണാഗതി പൂർണ്ണേന്ദ്രിയ നിഗ്രഹം നടത്തിയാലേ സ്ഥിതപ്രജ്ഞനാകാം. അതെന്താണ്? അംബരീഷ മഹാരാജാവ് തൻ്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പാദാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉപയോഗിച്ചു. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകളും, ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങളും, തദ്രൂപ ദർശനത്തിൽ കണ്ണുകളും, ഭക്തന്മാരുടെ ശരീരസ്പർശത്തിൽ സ്വദേഹവും, തൃപ്പാദ അർച്ചനയ്ക്കുപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിന് നാസികയും, ഭഗവാന് അർപ്പിച്ച തുളസീദളം ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. അപ്പൊ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും
ഭഗവത് സേവയ്ക്കായി ഉപയോഗിച്ചു. കൃഷ്ണക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിൻ്റെ കാലുകൾ നീങ്ങി ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര, ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. മത്പര എന്ന വാക്കിന്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. മത്പരനായി തീരാമെന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് അംബരീഷന്റെ ജീവിതം. കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നത് കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സമ്പൂർണമായി കീഴടക്കാൻ വേണ്ടുന്ന ശക്തി ഉണ്ടാകൂ. അഗ്നിയെയും ഒരു ഉദാഹരണമായി പറയാറുണ്ട്. ആളിക്കത്തുന്ന തീനാളങ്ങൾ മുറിക്കുള്ളിൽ എന്തും ദഹിപ്പിക്കുന്നത് പോലെ യോഗിയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന വിഷ്ണു ഭഗവാൻ സർവമാലിന്യങ്ങളെയും ഭസ്മീകരിക്കുന്നു. അപ്പൊ വിഷ്ണുമൂർത്തിയെ അല്ലാതെ ധ്യാനിക്കുന്ന നാമമാത്ര യോഗികൾ സാങ്കല്പിക പ്രതിഭാസങ്ങളെ അറിഞ്ഞ് സമയം പാഴാക്കുകയാണ്. നമ്മൾ കൃഷ്ണാബോധമുള്ളവരാവണം, ഭഗവത് ഭക്തരാവണം. അതാണ് യഥാർത്ഥ യോഗത്തിന്റെ ലക്ഷ്യം. ഹരികൃഷ്ണ. സമയം ഏതാണ്ടായി. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्त वृंद की जय. श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. എല്ലാവർക്കും ഹരേ പ്രണാമം. കൃഷ്ണ. ഹരേ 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 കൃഷ്ണ. കൃഷ്ണ മാതാജി, പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവരും അറ്റൻഡൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇന്നെടുത്തേല് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്ത് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാം മാതാജി. അറ്റൻഡൻസ് എടുക്കുന്നത് അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാ? മാർക്ക് ചെയ്തില്ലേ? ഇല്ല മാതാജി, മാർക്ക് ചെയ്തിട്ടില്ല. ചാറ്റിൽ ഇട്ടിട്ടുണ്ട് പ്രഭു ചാറ്റിൽ നോക്കുക. എന്നിട്ട് അറ്റൻഡൻസ് ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതില് ഫോൺ നമ്പറും അതും ചോദിക്കും. ആക്ച്വലി പോയി മാതാജി, ഞാൻ എടുത്തിടട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ.